ജീവനെതിരെയുള്ള ഏതൊരു ഭീഷണിയെയും അതിജീവിക്കുവാനായി ജീവജാലങ്ങൾ പരിശ്രമിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സങ്കീർണ ഘട്ടത്തിലാണ് ഇന്ന് എല്ലാ മനുഷ്യരും ആയിരിക്കുന്നത്. സകലരും ഇപ്പോൾ ഭവനങ്ങളിൽ ഒതുങ്ങി സാമൂഹിക ബന്ധങ്ങളിൽ നിന്നൊക്കെ അകന്ന് ജീവനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കാരണം ഏകദേശം 400,000 പേർ കൊറോണ വൈറസിന്റെ ബാധയിൽ അതിന്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇത് മുഖാന്തരം 17,000 പേർ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അനേകർ അത്യാസന്നമായി ആശുപത്രികളിൽ ആയിരിക്കുന്നു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ജനങ്ങളുടെ ജീവിതം അധികം ദുരിതത്തിലേക്കും ആയിരിക്കുന്നു. ഇതെല്ലാം കാരണമായി തീരുന്നത് ഒരു വൈറസ് മുഖാന്തരമാണ്. ആ വൈറസിനെയാണ് നമ്മൾ നോവൽ കൊറോണ വൈറസ് എന്ന് പറയുന്നത്. ഈ വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ശാരീരികമായി അവനെ ബലഹീനനാക്കി മറ്റ് രോഗമുള്ളവർ വേഗത്തിൽ മരണത്തിന് കീഴ്പ്പെടുവാനായി ഇടയായിത്തീരുന്നു. ഇതിനെ അതിജീവിക്കുവാനുള്ള പരിശ്രമങ്ങളാണ് നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതും നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ക്രൈസിസും എല്ലാം. പക്ഷെ ഈ ലോകത്തിൽ മനുഷ്യന് മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നത്. നമുക്കറിയാം, ഒരു ദിവസം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവജാലങ്ങളെ നശിപ്പിക്കുന്ന വൈറസുകൾ ഈ ഭൂമിയിൽ ഉണ്ട്. ഏകദേശം 30,00,000,000,000 മൃഗങ്ങൾ ഒരു ദിവസം കൊല്ലപ്പെടുന്നു. അതായത് 300 കോടി മൃഗങ്ങൾ, 100 കോടി പക്ഷികൾ ഓരോ മണിക്കൂറുകളിലും കൊല്ലപ്പെടുന്നതായി കണക്കാക്കപ്പെടുന്നു. 250,000,000,000,000 മത്സ്യങ്ങളാണ് ഓരോ ദിവസവും ജീവൻ ത്യാഗം ചെയ്യുന്നത്. 17,000 മനുഷ്യ ജീവനെ എടുത്ത ചെറിയ ഒരു അണുവിനെ നമ്മൾ വൈറസ് എന്ന് പറയുന്നു എങ്കിലും ഒരു ദിവസം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജീവനെടുക്കുന്ന ഒരു ജീവിയെ നമ്മൾ എന്ത് വിളിക്കും? 300 കോടി മൃഗങ്ങളെയും 100 കോടി പക്ഷികളെയും 250,000,000,000,000 മത്സ്യങ്ങളെയും ഓരോ ദിവസവും കൊന്നൊടുക്കുന്ന ആ ജീവിയെ നമുക്ക് എന്ത് വിളിക്കുവാനായി സാധിക്കും? ഈ ഭൂമിയിൽ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ നമ്മളെ അവകാശങ്ങൾ നമുക്ക് മാത്രമാണ്, മനുഷ്യന് മാത്രമാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. കണ്ടോ, മനുഷ്യന് നേർക്ക് ഒരു പ്രതികൂലം വന്നപ്പോൾ ആ ജീവൻ രക്ഷിക്കുവാനുള്ള തത്രപ്പാടിൽ മനുഷ്യന്റെ വ്യഗ്രതയും പരിശ്രമവും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റ് ജീവജാലങ്ങൾ നിവൃത്തിയില്ലാതെ ആ മനുഷ്യന്റെ ശക്തിക്ക് മുൻപിൽ കീഴ്പ്പെടുന്നത് കാണുവാൻ കഴിയുമ്പോൾ അതിന്റെ വേദന ആര് മനസ്സിലാക്കും? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവനെ നമ്മൾ സംരക്ഷിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഇതര ജീവജാലങ്ങൾക്കും ജീവിക്കുവാൻ അവകാശമുണ്ട് എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് കൂടി നമ്മൾ ഈ സമയത്ത് ചേർന്നു കഴിഞ്ഞാൽ ഈ പരിസ്ഥിതിയിലെ ഓരോ ജീവജാലങ്ങൾക്കും അതിന്റേതായ സ്ഥാനം ഈ ഭൂമിയിലുണ്ട് എന്നും അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള ഒരു ബോധ്യം കൂടി വന്നു കഴിഞ്ഞാൽ ഈ ദളങ്ങളിൽ നമ്മൾ വേർപെട്ട് ഒറ്റയ്ക്ക് സാമൂഹ്യ ബന്ധത്തിൽ നിന്ന് അകന്നായിരിക്കുന്നത് എത്ര അർത്ഥവത്തായി തീരും? മനുഷ്യനൊരു വൈറസായി തീരാതിരുന്നാൽ ഈ സമൂഹത്തിന്റെ ഭാവിക്കതൊരു നന്മയായി തീരും. എല്ലാവർക്കും നന്ദി.